ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ് ആൻഡ് മൈ ഡിയർ സിസ്റ്റേഴ്സ്. ഈ ചെടി കണ്ടോ നിങ്ങൾ? ഈ ചിത്രത്തിൽ കാണുന്ന ചെടി ഇതാണ് പനിക്കൂർക്കില. ഈ പനിക്കൂർക്കിലയുടെ ഔഷധ ഗുണങ്ങൾ ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയതാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്നാൽ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഒരു മാസം പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്, എൻ്റെ മോൻ്റെ കുട്ടിയാണ്. ആ കുട്ടിക്ക് ഈ അടുത്തായി കഫക്കെട്ടും പനിയും ജലദോഷവും എല്ലാം ഉണ്ട്. ഈ ലോക്ക്ഡൗൺ സമയത്ത് എങ്ങോട്ടും പോകാൻ നിർവാഹമില്ല. ആ സമയത്താണ് ഞാൻ എൻ്റെ ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവരെ ഫോൺ ചെയ്തപ്പോൾ അവർ പറഞ്ഞു 1 മന്ത് ആയ കുട്ടിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, നല്ലൊന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റില്ലല്ലോ എന്ന് അഭിപ്രായപ്പെട്ട അദ്ദേഹം. അങ്ങനെ ഞാൻ ധൈര്യത്തിൽ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഇതിൻ്റെ ഇല ഇങ്ങനെ 2-3 ഇല എടുത്ത് നന്നായി കഴുകി ഗ്യാസ് ഓണാക്കി ഒരു പ്ലേറ്റ്, നല്ല വൃത്തിയുള്ള പ്ലേറ്റ് വെച്ച് ആ പ്ലേറ്റിലേക്ക് ഞാൻ ഓരോ ഇലകളിങ്ങനെ വെച്ച് കൊടുത്തു. ഈ ഇല അപ്പുറവും ഇപ്പുറവും നന്നായി വാടിയതിന് ശേഷം ഇത് ഞാൻ പുറത്തെടുത്ത് ഇതിങ്ങനെ ഞെരടി പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുത്ത് ഈ നീര് ഞാൻ ഓരോ ഡ്രോപ്പാക്കി ഇങ്ങനെ പല പ്രാവശ്യമായി കുട്ടിയുടെ വായിലേക്ക് ഇറ്റിച്ചു കൊടുത്തു. ഭയങ്കര അത്ഭുതമാണ്. കുറച്ച് സമയത്തിന് ശേഷം കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല. അതിനുശേഷം ഞാൻ കുട്ടി എന്തെങ്കിലും രാവിലെ തുമ്മുകയോ കുരക്കോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഉടനെ ഞാൻ ഈ ഇല കുറച്ച് കൊണ്ടുവന്ന് ഡയറക്റ്റായിട്ട് തന്നെ സ്പൂണിലൊന്നും ആക്കാണ്ട് ഇങ്ങനെ വാട്ടി പിഴിഞ്ഞ് ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഇതാക്കി കുട്ടീൻ്റെ വായിൽ നേരെ ഒഴിച്ച് കൊടുക്കും. 3-4 തുള്ളി വിറ്റിച്ച് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ കുട്ടീൻ്റെ എല്ലാ അസുഖവും, ബ്രീത്തിങ് പ്രോബ്ലം എല്ലാം മാറി കുട്ടിക്ക് സുഖമായി വരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതിൻ്റെ ഔഷധ ഗുണം ഒരിക്കലും നിങ്ങൾ തള്ളിക്കളിയാൻ പറ്റില്ല. വളരെ എളുപ്പത്തിൽ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണിത്. ഒരു വിഷമവുമില്ല. സാധാരണ എല്ലാ മണ്ണിലും വളരുന്ന ഇതുപോലൊരു കമ്പ് ഒടിച്ച് നിങ്ങൾ പിന്നെ മണ്ണിലിട്ട് വെച്ചാൽ ഈ കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ജലദോഷവും കഫക്കെട്ടെല്ലാം വരുമ്പോൾ ഈ ഇല 2-3 എണ്ണം ഇതുപോലെ വാട്ടിപ്പിഴിഞ്ഞ് കുടിക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് ശർക്കര ചേർത്ത് കുടിക്കുകയോ എങ്ങനെ ചെയ്താലും വലിയ ഗുണം കാണും. ഇത് മാത്രമേ ജലദോഷത്തിനും കഫക്കെട്ടിനും മാത്രമല്ല, ഇത് ഫാറ്റ് റെഡ്യൂസ് ചെയ്യാനും കൊളസ്ട്രോൾ കുറക്കാനും പിന്നെ ഷുഗറിനും എല്ലാം പറ്റിയ ഒരു ഔഷധമാണിത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ പ്രായം ചെന്നവരിൽ കാണുന്ന സന്ധിവാതം, ശരീരവേദന, അതിനൊക്കെ ഈ ഇല ഇട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന വലിയ മാറ്റം കാണാം. അതുകൊണ്ട് ഇത്രയും ഉപകാരമുള്ള സസ്യം നമ്മളിൽ എല്ലാ വീട്ടിലും നിർബന്ധമായി നട്ടു വളർത്തണമെന്ന്. ഗുഡ് ബൈ.